നമുക്കറിയാം മെയ് 5-നായിരുന്നു നമ്മുടെ ആസ്മ ഡേ എന്ന് പറയുന്നത്. അപ്പോൾ ആസ്മ എന്താണ്, ആസ്മ വരുമ്പോൾ ആദ്യത്തെ ലക്ഷണങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനായിട്ട് പട്ടം SUT ഹോസ്പിറ്റലിലെ പൾമിനോളജിസ്റ്റ് ഡോക്ടർ സോഫിയ മാമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. വെൽക്കം മാം. മാം, എന്താണ് ആസ്മ എന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ശ്വാസനാളങ്ങളിൽ ഒരു തടസ്സമുണ്ടാവുകയും ശ്വാസം എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്നതുമാണ് നമ്മൾ ആസ്മ എന്ന് പറയുന്നത്. ആസ്മയുടെ ലക്ഷണങ്ങൾ എല്ലാവർക്കും അറിയാം. കുറുങ്ങൽ, ശ്വാസം കിട്ടാത്ത ഒരു അവസ്ഥ വരൽ, കണ്ടിന്യൂസ് ആയിട്ട് നീണ്ടു നിൽക്കുന്ന ചുമ, നെഞ്ചിന് ഭാരം. പിന്നെ കുട്ടികളിലാണെങ്കിൽ നമുക്ക് അടിക്കടി ഉണ്ടാവുന്ന അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, അവർക്ക് ഭയങ്കര ക്ഷീണമുണ്ടാവുക, അവർ കായിക വിനോദങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, അവർക്ക് ശ്വാസതടസ്സം ഉണ്ടാവുമെന്നുള്ള ഭയം കൊണ്ട്. ഇതൊക്കെയാണ് നമ്മൾ യൂഷ്വലി ആസ്മ സിംറ്റംസ് ആയിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ നമ്മൾ ലോകമാകമാനം എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതലായിട്ടുള്ള നോൺ ഇൻഫെക്ഷ്യസ് റെസ്പിറേറ്ററി ഡിസീസ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ആസ്മയാണ്. 2021 നമ്മുടെ ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ചിട്ട് 4.5 മില്യണിലധികം ആൾക്കാരിൽ ആസ്മയുണ്ട്. ഈ 4.5 മില്യണിൽ ഇതിൽ 2.5 ലക്ഷത്തോളം ആൾക്കാർ ആസ്മ കാരണം മരണമടയുന്നതായിട്ടും ആണ് അവരുടെ കണക്ക്. അപ്പം ഇത് ആസ്മ എന്ന ഡിസീസിൻ്റെ വ്യാപ്തി കാണിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ആസ്മ എന്ന രോഗം പേർ സേ മരണം ഉണ്ടാക്കുന്നില്ലെങ്കിലും എന്നാലും മരണമുണ്ടാക്കുന്ന ഒരു അസുഖമല്ലെങ്കിലും നമ്മൾ മരണം ഉണ്ടാവുന്നതായിട്ട് ഇത്രയും മരണനിരക്കുണ്ട്. ഈ മരണനിരക്ക് യൂഷ്വലി അവികസിത രാജ്യങ്ങളിൽ, അൺഡെവലപ്ഡ് കൺട്രീസിലും ഈ വികസ്വര രാജ്യങ്ങളിലുമാണ് ഈ മരണനിരക്ക് അധികമായി കണ്ടുവരുന്നത്. ഇത് ആസ്മ നമുക്ക് പൂർണ്ണമായും മാറുന്ന ഒരു ക്യൂറബിളായിട്ടൊരു ഡിസീസ് അല്ല, പക്ഷേ നമുക്ക് പൂർണ്ണമായും കൺട്രോൾ ചെയ്ത് വെക്കാവുന്ന ഒരു ഡിസീസ് എന്നിരിക്കെ ഇത്രയും മരണനിരക്ക് നമുക്ക് ഒരിക്കലും ആക്സെപ്റ്റബിൾ അല്ല. അപ്പം അതുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ നമ്മളുടെ വേൾഡ് ആസ്മ ഡേയുടെ തീം തന്നെ മേക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി inhaler medications available to all patients with asthma and urgent need of time എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ആസ്മ നമുക്ക് രോഗനിർണയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഓൾറെഡി രോഗനിർണയം നടത്തിയ ആളുകളിലെങ്കിലും ഇൻഹേലർ അടങ്ങിയ, എന്ന് വെച്ചാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇൻഹേലേഴ്സ് എന്നാണ് പറയുന്നത്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വാസനാളത്തിൽ വരുന്ന നീർക്കെട്ടാണ് നമുക്ക് ആസ്മയുടെ കാരണം. നമുക്ക് യൂഷ്വലി ആസ്മ എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർപ്ലേ ഓഫ് നമ്മുടെ ജനിതക ഘടകങ്ങളും നമുക്ക് എൻവയറമെൻ്റൽ ഫാക്ടേഴ്സും ഒത്തുചേരുമ്പോഴാണ് ഒരു ഇൻഡിവിജ്വലിന് ആസ്മ വരുന്നത്. അപ്പം ഈ എൻവയറമെൻ്റൽ ഫാക്ടേഴ്സിൽ നമുക്ക് ഈ അലർജൻ എക്സ്പോഷറും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഈ അലർജൻ എക്സ്പോഷർ വരുമ്പം ശ്വാസനാളങ്ങളിൽ ഒരു നീർക്കെട്ട് സംഭവിക്കുകയും അത് കാരണമാണ് ശ്വാസതടസ്സം സംഭവിക്കുന്നത്. ഈ ശ്വാസനാളങ്ങളിൽ വരുന്ന ഈ നീർക്കെട്ട് തടഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ആസ്മ കൺട്രോളിലാക്കി വയ്ക്കാം. അപ്പം ഈ നീർക്കെട്ട് തടയുന്ന മരുന്നുകളാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സായ സ്റ്റിറോയിഡ്സ്. അപ്പം ഈ സ്റ്റിറോയിഡ്സ് എന്ന് കേൾക്കുമ്പം പലരും നെറ്റിച്ചുളിക്കാറുണ്ട്, ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഈ തെറ്റിദ്ധാരണകളാണ് ആസ്മ ഡിസീസ് നമ്മൾ ഒരു വ്യക്തിക്ക് കൺട്രോളാക്കി വെക്കാൻ പറ്റാത്തത്. അപ്പം നമ്മൾക്ക് ഈ ഏറ്റവും സേഫായും ഫലപ്രദമായും പാർശ്വഫലങ്ങളില്ലാത്ത മരുന്നുകളുമാണ് ഇൻഹേൽ കോർട്ടിക്കോസ്റ്റെറോയിഡ്സ്. ഒരു ഡോക്ടറെ ഒരു ശ്വാസരോഗ വിദഗ്ധൻ്റെ അഡ്വൈസിൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും സേഫും ഏറ്റവും ഫലപ്രദവുമായ ഗ്രൂപ്പ് ഓഫ് മെഡിക്കേഷൻസ് ആണ് ഇൻഹേൽ കോർട്ടിക്കോസ്റ്റെറോയിഡ്സ്. അപ്പം ഈ ഡ്രഗ്സ് പ്രോപ്പറായിട്ട് എല്ലാവർക്കും ലഭ്യമാക്കുക, പിന്നെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ശ്വാസനാളത്തിൻ്റെ നീർക്കെട്ട് തടയുകയും ചെയ്യാം, നമുക്ക് ആസ്മ രോഗം നമുക്ക് പ്രതിരോധിക്കുകയും ചെയ്യാം. മാം, ഇപ്പോൾ പറഞ്ഞല്ലോ സ്റ്റിറോയിഡിൻ്റെ കാര്യം. അപ്പം ചില ഈ തെറ്റിദ്ധാരണയിൽ തന്നെ സ്റ്റിറോയിഡ് എടുക്കുമ്പോൾ ഓവർ വെയിറ്റ്, വണ്ണം കൂടുന്നു, അങ്ങനെ കുറേ ധാരണകളുണ്ട്. അപ്പോൾ അത് സത്യമാണോ? അതുപോലെ തന്നെ അങ്ങനെ പേഷ്യൻസ് ഇപ്പോൾ വില്ലിങ് അല്ലാത്ത പേഷ്യൻസ് കാണാം ചിലപ്പോൾ. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെയാണ്? അപ്പോൾ സ്റ്റിറോയിഡ് ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെ പ്യൂർലി തെറ്റിദ്ധാരണകളാണ്. എന്ന് പറഞ്ഞാൽ ഒരു അസുഖം അതിന് കൺട്രോളിൽ വെക്കാൻ
നമുക്ക് ഒരു ഇഫക്റ്റീവായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നിരിക്കെ ഇതിനെ പറ്റി പല തെറ്റിദ്ധാരണകളും ഉണ്ടാവുന്നത് തന്നെ വളരെ സങ്കടകരമാണ്. എന്നുവെച്ചാൽ സ്റ്റിറോയിഡ്സ് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അത് എന്തോ പാർശ്വഫലങ്ങളുള്ള ഒരു മരുന്നാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല. അത് നമ്മുടെ നീർക്കെട്ട് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗാണ്. നമുക്ക് ലൈഫ് സേവിങ് മെഡിക്കേഷനാണ്. ഒരു സിവിയറായിട്ട് ഒരു അലർജി വന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന മരുന്നുകളിൽ ഒന്നാണ് സ്റ്റിറോയിഡ്സ്. അപ്പം സ്റ്റിറോയിഡ്സിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ ഇത് കാരണം നമ്മൾ അവഗണിക്കരുത്. കാരണം ഈ സ്റ്റിറോയിഡ് മരുന്നുകൾ നമ്മുടെ ശ്വാസനാളത്തിൽ വരുന്ന നീർക്കെട്ട് തടയുകയും നമുക്ക് നമുക്ക് ആ ആസ്മ രോഗത്തിന് കാരണമായ കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ യൂഷ്വലി നമ്മുടെ ഈ കണിക രൂപത്തിലുള്ള മരുന്നുകളാണ് ഇൻഹേലേഴ്സ്. ഇപ്പം നമ്മൾ ശ്വസിക്കുന്ന എയറിൻ്റെ ആ കോൺസ്റ്റിറ്റ്യുവൻസി ഉള്ള മരുന്നുകളാണിത്. അപ്പോൾ നമ്മുടെ ശ്വാസനാളത്തിൽ ഡയറക്റ്റായിട്ട് ചെല്ലുന്ന മരുന്നുകളാണ്. ഇപ്പോൾ നമ്മളൊരു ഗുളികയോ മരുന്നോ കഴിച്ചാൽ അത് ആമാശയത്തിൽ പോയി ബാക്കി നമുക്ക് ഹോൾ എലിമെൻ്ററി കനാലിൽ അതിൻ്റെ അബ്സോർപ്ഷനും ഒക്കെ നടന്ന് ബ്ലഡ് സ്ട്രീമിൽ പോയി നമ്മുടെ ഹോൾ ബ്ലഡിലാണ് ഈ മരുന്ന് പോകുന്നത്. നമുക്ക് ഇതാണെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് ശ്വാസനാളത്തിൽ പോയി അതിൻ്റെ ഒരു ആക്ഷൻ ആ ശ്വാസനാളത്തിലും ശ്വാസകോശങ്ങളിലും തന്നെയാണ്. പക്ഷേ അതിന് നമുക്ക് സിസ്റ്റമിക്കായിട്ട് നമ്മൾ ബ്ലഡിലോട്ട് അബ്സോർബ് ചെയ്യപ്പെടുന്നതല്ല. അതിൻ്റെ അബ്സോർപ്ഷൻ വളരെ മിനിമലാണ്. സാധാരണ നമ്മൾ ബാക്കി റൂട്ട്സ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ പോലെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഇത് സിസ്റ്റമിക് അബ്സോർപ്ഷൻ വളരെ മിനിമലാണ്. അതുകൊണ്ട് തന്നെ ഫലപ്രദവും പാർശ്വഫലങ്ങളും ഏറ്റവും കുറഞ്ഞൊരു ഗ്രൂപ്പ് ഓഫ് ഡ്രഗ്സാണ് ഈ സ്റ്റിറോയിഡ്സ്. അപ്പം ഇത് പ്രോപ്പറായിട്ട് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ആസ്മ രോഗം പ്രോപ്പറായിട്ട് ചികിത്സിച്ചില്ലെങ്കിൽ ശ്വാസനാളികൾക്ക് സ്ഥായിയായ ഒരു ചുരുക്കം വരികയും പിന്നെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസായിട്ട് അങ്ങ് മാറുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ഏർലി ട്രീറ്റ്മെൻറ്റും ഏർലി ഐഡൻറ്റിഫിക്കേഷനും ഏർലി ട്രീറ്റ്മെൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരു ഹെറിഡിറ്റി ആണോ? ഇപ്പം കുടുംബത്തിൽ ആർക്കെങ്കിലും ആസ്മ ഉണ്ടെങ്കിൽ വരാം അങ്ങനെ? തീർച്ചയായിട്ടും ഒരു ജനിതക ഘടന ആയിട്ടൊരു റിലേഷൻഷിപ്പ് ഉള്ള അസുഖമാണ്. ഇപ്പോൾ നമുക്ക് യൂഷ്വലി അലർജി ആസ്മ ഉള്ളവർക്ക് നമുക്ക് അവരുടെ ഫാമിലി ഹിസ്റ്ററി ചോദിച്ചാൽ അവരുടെ പേരൻസിനോ ഗ്രാൻഡ് പേരൻസിനോ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പം ഒരു ജനിതക ഘടന ഉള്ള ഒരു ഡിപ്പെൻഡ് ചെയ്തൊരു ഹെറിഡിറ്ററി ഡിസോർഡർ ആണെന്ന് പറയാം. പക്ഷെ എന്നാലും എല്ലാവർക്കും വരണം എന്നില്ല. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഫാമിലി ഹിസ്റ്ററി ഒരു ലീനേജ് ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് തെറ്റിദ്ധാരണയാണോ എന്നറിയില്ല, ബട്ട് എല്ലാവരും പറയുന്നുണ്ട് ഈ തണുപ്പ് സമയത്ത് ആണ് കൂടുതലും. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ടോ? അപ്പോൾ അവർക്ക് ആ തണുപ്പ് അതിപ്പം ഒത്തിരി ക്ലൈമറ്റ് തണുപ്പുള്ള സ്ഥലത്ത് പോകുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ. തീർച്ചയായിട്ടും നമ്മുടെ ശ്വാസനാളത്തെ ട്രിഗർ ചെയ്യുന്നതും ഇറിറ്റേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആസ്മ ഉണ്ടാക്കാം. എന്ന് വെച്ചാൽ ആസ്മ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് ശ്വാസതടസ്സമാണ്. ആ ശ്വാസതടസ്സം വരുന്നത് നമ്മുടെ ശ്വാസനാളത്തെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ. നമ്മൾ എക്സ്ട്രീംസ് ഓഫ് ടെമ്പറേച്ചേഴ്സ്, ഭയങ്കര ചൂടും അതേ ഭയങ്കര തണുപ്പും എന്തായാലും നമുക്ക് ബാക്കിയുള്ള അവയവങ്ങളെ ബാധിക്കുന്ന പോലെ തന്നെ എക്സ്ട്രീം അങ്ങനെ ഒരു എയർ കയറുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ശ്വാസനാളങ്ങളിൽ ഒരു ഇറിറ്റേഷൻ സംഭവിക്കുകയും ഒരു നീർക്കെട്ട് ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു ട്രിഗർ ഫാക്ടറായിട്ട് അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരുപാട് അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാരും ഇങ്ങനെ നമ്മൾ തണുപ്പ് സ്ഥലത്ത് ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും ആസ്മ ഉള്ളവരാണെങ്കിൽ അതിനുള്ള പ്രിക്കോഷൻസ് എടുത്തേക്കണം. പ്രോപ്പറായിട്ട് അവർ എടുക്കുന്ന ഇൻഹേലർ മരുന്നുകൾ എടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ റിലീവർ മെഡിക്കേഷൻസ് ഉണ്ട്. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ശ്വാസതടസ്സം വന്നാൽ നമുക്ക് അപ്പം യൂസ് ചെയ്യേണ്ട മെഡിക്കേഷൻസ് അതും കയ്യിൽ കരുതേണ്ടത് അത്യാവശ്യമാണ്. ഈ പ്രിക്കോഷൻസ് പറഞ്ഞല്ലോ, അപ്പം അതിൽ എന്തൊക്കെയാണ് നമുക്ക് മെയിനായിട്ട്? ഇപ്പോൾ ഇൻഹേലർ ഇസ് ഓക്കെ, അല്ലാതെ നമ്മൾ ഫുഡ് ഐറ്റംസ് അങ്ങനെ ശ്രദ്ധിക്കണോ? അതിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു അലർജി ഒരു ഘടകമാണ്, ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകം ആയതുകൊണ്ട് നമുക്ക് ട്രിഗർ ഫാക്ടേഴ്സ് അവോയ്ഡൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആസ്മയിൽ. നമുക്കിപ്പം ഈ
പറയുന്ന പോലെ മിക്കവാറും പൂമ്പൊടിയോ നമുക്ക് ഹൗസ് ഡസ്റ്റോ പിന്നെ ആനിമൽ ഡാൻഡ്രോ, നമുക്ക് വീട്ടിലൊരു പെറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡാൻഡ്രായിരിക്കാൻ ചിലപ്പോൾ നമ്മൾക്ക് അലർജി ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ സ്വയം മിക്കവാറും ആൾക്കാർക്ക് അവർക്ക് സ്വന്തമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഈ ഒരു എക്സ്പോഷർ വരുമ്പം എനിക്ക് അസുഖം വരുന്നുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ നോൺ ട്രിഗർ ഫാക്ടേഴ്സ് അവോയ്ഡ് ചെയ്യുക. പിന്നെ ഈ പൊല്യൂഷൻ നമുക്കൊരു ഫാക്ടറാണ് ആസ്മയും അലർജിയും കൂട്ടാൻ. പക്ഷേ ഇപ്പം നമ്മുടെ പൊല്യൂഷൻ ഒരു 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 ആഗോള പ്രതിഭാസമാണ്. അപ്പം അതിന് നമുക്ക് ഓരോരുത്തർക്കും അതിൽ ഒരു പങ്ക് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും പൊല്യൂഷൻ തടയാനുള്ളതായിട്ട്. അതുകൊണ്ട് എൻവയറമെൻ്റൽ പൊല്യൂഷന് നമുക്ക് തടയുന്നത് ഇപ്പം നമ്മളറിയാമല്ലോ, ഡൽഹി പോലെ ഭയങ്കര പൊല്യൂട്ടഡ് ഏരിയാസിലൊക്കെ റെസ്പിറേറ്ററി ഡിസീസസിൻ്റെ ഇൻസിഡൻസും കൂടുതലാണ്. ആസ്മ, COPD ഉള്ളവർക്ക് അവർ മിക്കവാറും ഫ്രീക്വൻ്റ് ആയിട്ട് ഹോസ്പിറ്റലൈസേഷൻസും ഉണ്ട് ഇങ്ങനത്തെയുള്ള ഡിസീസ് ഉള്ള ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും ട്രിഗർ ഫാക്ടേഴ്സ് അവോയ്ഡൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഈ പറയുന്ന പോലെ ഈ എയറോ അലർജൻസ് കൂടാതെ നമുക്ക് ഭക്ഷണത്തിലും ചില ഈ സീ ഫുഡ്, ചിലർക്ക് അങ്ങനെ ഷെല്ലുള്ള പ്രോൺസും ഒക്കെ ക്രാബ്സും ഒക്കെ കഴിക്കുമ്പോഴത്തേക്കും അലർജി കൂടുമ്പോഴത്തേക്കും നമുക്ക് ശ്വാസനാളത്തെയും ബാധിക്കാം. നമുക്ക് ആസ്മ വരാറുണ്ട്. ചില മഷ്റൂംസ് അങ്ങനെ നോൺ ട്രിഗർ ഫാക്ടേഴ്സ് അവോയ്ഡ് ചെയ്യുക. അങ്ങനെ ഫുഡ് അലർജൻസും നമുക്ക് ട്രിഗർ ചെയ്യുന്നതായി കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് പോകുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റിയാണ് കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്ന് ചോദിക്കാൻ. അപ്പോൾ കുട്ടികളിൽ ആസ്മ ഇന്ന ഏജ് മുതൽ സ്റ്റാർട്ട് അങ്ങനെ ഉണ്ടോ, അതോ എന്തെങ്കിലും സ്പെഷ്യൽ കണ്ടീഷൻ അങ്ങനെയാണോ? അങ്ങനെയല്ല. പിന്നെ നമുക്ക് വളരെ ശൈശവം മുതൽക്ക് തന്നെ നമുക്ക് ആസ്മയുടെ സിംറ്റംസ് നമുക്ക് കണ്ടുവരാം. പക്ഷേ കുട്ടികളിൽ ഇതുപോലെ നമുക്ക് അവരുടെ സിംറ്റംസും കുറുങ്ങലും വിട്ടുമാറാത്ത ചുമ ഇതൊക്കെ ആയിരിക്കും അവരുടെ സിംറ്റംസ്. പിന്നെ അവർക്ക് ഈ റിക്കറൻറ്റ് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് അവർ കൂടുതൽ സസെപ്റ്റബിളാണ്. എയർവേ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു നീർക്കെട്ട് ബാധിച്ചൊരു എയർവേയിൽ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ, അപ്പോൾ അങ്ങനെ ഒരു എയർവേയിൽ ഒരു വൈറസിനോ ബാക്ടീരിയയ്ക്കോ പെട്ടെന്ന് ഉള്ളിൽ കയറാൻ പറ്റുന്ന ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അവരുടെ ഈ റിക്കറൻറ്റ് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഈ അലർജി ഉള്ള കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് കുറച്ചൊരു ഒരു തെറ്റിദ്ധാരണ ഉള്ളത് കുഞ്ഞുങ്ങളെ ആസ്മയെ പറ്റി, അവരൊരു കൗമാരക്കാരാകുമ്പോഴത്തേക്കും അവരുടെ ആസ്മ മാറും എന്നുള്ളതാണ്. പക്ഷേ എല്ലാവരിലും മാറണം എന്നില്ല. കാരണം നമ്മൾക്ക് ഈ പറയുന്ന പോലെ നമുക്കൊരു ഇൻ്റർപ്ലേ ഓഫ് ജെനറ്റിക്കും ഒരു എൻവയറമെൻ്റൽ ഫാക്ടേഴ്സുമാണ്. അപ്പോൾ ആ കുട്ടി വളർന്നു വരുമ്പോൾ അതിന് ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ ആസ്മ അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ കുട്ടികൾക്ക് പാല് കൊടുത്താൽ ആസ്മ വരും. ഇതൊക്കെ തെറ്റിദ്ധാരണകളാണ്. അതൊക്കെ ശരിക്കും നമുക്ക് ഒരു ലാക്ടോസ് ഇൻടോളറൻസ് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അതിന് പ്രൂവൺ നമ്മൾ ടോളറേറ്റ് ചെയ്യാത്ത അങ്ങനെയുള്ളവരിൽ അവോയ്ഡ് ചെയ്താൽ മതി. അല്ലാതെ നമുക്ക് ഒരു പ്രൂവണായിട്ടൊരു അലർജി ഇല്ലെങ്കിൽ ആ പാലിൽ നിന്ന് കിട്ടുന്ന കാൽഷ്യം ഒന്നും കുട്ടിക്ക് ഡെനി ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്ത് നമുക്കത് പ്രൂവ് ചെയ്യണം. ഈ കുട്ടിക്ക് ഇതൊരു അലർജനായിട്ട് ഭവിക്കുന്ന സാധനമാണെങ്കിൽ അത് തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ ഇരിക്കും ആസ്മ മാറുന്നതും ഇല്ല, അങ്ങനെയല്ലേ മാം ഉദ്ദേശിച്ചത്? തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ആസ്മ അങ്ങനെ മാറുന്ന ഒരു അസുഖമല്ല, ക്യൂറബിൾ ആയിട്ടൊരു, പക്ഷെ പെർഫെക്റ്റ്ലി കൺട്രോൾഡ് ആയി വെക്കാം. ഒരു നോർമൽ ഇൻഡിവിജ്വലിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫിൽ ജീവിക്കാം. അപ്പം ഇതിന് ഏർലി ഡയഗ്നോസിസ്, നമുക്ക് ആസ്മ രോഗം നേരത്തെ തിരിച്ചറിയാൻ നമ്മുടെ ഹിസ്റ്ററി, അതിൻ്റെ രോഗലക്ഷണങ്ങൾ, ഫിസിക്കൽ എക്സാമിനേഷൻ, പിന്നെ സ്പൈറോമെട്രി എന്നുള്ള ടെസ്റ്റൊക്കെ കൊണ്ടാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. അത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യുക, പിന്നെ അതിൻ്റെ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഈ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ 1-2 ദിവസം എടുത്ത് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് അല്ല. എന്ന് പറഞ്ഞാൽ ഇതൊരു റെഗുലറായിട്ട് എടുത്തു പോകേണ്ട ഒരു ചികിത്സയാണ്. അത് വർഷങ്ങളോ മാസങ്ങളോ ആയിരിക്കാം. പക്ഷേ തീർച്ചയായിട്ടും റെഗുലറായിട്ട് ഡോക്ടർ നിർദ്ദേശപ്രകാരം കണ്ടിന്യൂസ് ആയിട്ട് എടുക്കേണ്ട ഒരു ചികിത്സാക്രമമാണ്. കാരണം ഇത് ഒരു വ്യക്തിയുടെ എൻവയറമെൻ്റൽ ഫാക്ടേഴ്സാണ് ട്രിഗർ ചെയ്യുന്നതെങ്കിൽ
ആ എൻവയൺമെൻറ്റിൽ ജീവിക്കുന്നിടത്തോളം കാലം ആൾക്ക് സിംറ്റംസ് കാണും. അപ്പം ഈ സിംറ്റംസ് നമ്മൾക്ക് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഹേലേഴ്സ് എടുക്കുന്നത്. ഇപ്പോൾ 2 ദിവസം എടുത്ത് 3-ാമത്തെ ദിവസം ആ ഇൻഹേലർ നിർത്തുകയാണെങ്കിൽ സെയിം എക്സ്പോഷർ ഉള്ളപ്പം തീർച്ചയായിട്ടും സിംറ്റംസ് റെക്കർ ചെയ്യും. അപ്പം അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ്, പിന്നെ ഈ ട്രിഗർ ഫാക്ടർ എക്സ്പോഷർ പ്രിവെൻഷൻ, അതാണ് പ്രൈമറി ട്രീറ്റ്മെൻറ്റ്. പിന്നെ നമ്മൾക്ക് എല്ലാ ട്രിഗർ ഫാക്ടേഴ്സും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. നമുക്ക് നമ്മുടെ എൻവയൺമെൻറ്റിലെ എല്ലാ പൊള്ളൻസും നമുക്ക് ഫിൽട്ടർ ചെയ്ത് ബ്രീത്ത് ചെയ്യാനും പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് റെഗുലറായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട ഫാക്ടേഴ്സ് അവോയ്ഡ് ചെയ്യുക തീർച്ചയായിട്ടും, പിന്നെ റെഗുലറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ആസ്മ എന്താണ്, നമ്മൾ ഇൻഹേലർ യൂസ് ചെയ്യുമ്പോൾ സ്റ്റിറോയിഡ് യൂസ് ചെയ്യുമ്പോൾ അത് ഓക്കെ ആണോ, അത് പേടിക്കാനുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടാണ് നമുക്ക് സോഫിയ മാം പറഞ്ഞു തന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. താങ്ക് യു മാം. വെൽക്കം.